ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണിയാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകാം. ആദ്യം നമുക്ക് ഈ സവാളയും കാഷ്യൂനട്ട്സും കിസ്മിസും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ 2 വലിയ സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കാഷ്യൂനട്ട്സും കിസ്മിസിൻ്റെ അളവ് അത് നമ്മുടെ ഇഷ്ടം പോലെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. അതിന് വേണ്ടിയിട്ട് 6 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പോൾ കാഷ്യൂനട്ട്സ് ഇട്ട് കൊടുക്കാം. കാഷ്യൂനട്ട്സ് ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും കിസ്മിസും ചേർത്തിട്ട് അതങ്ങ് ഫ്രൈ ചെയ്ത് മാറ്റാം. എന്നിട്ട് ഇനി സവാള ഇട്ട് കൊടുക്കാം. സവാള ഞാനിവിടെ 2ആയിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ ഒരുപാട് ഓയിൽ വേണ്ടി വരും. ഇതാകുമ്പോൾ ഈ ഒരു ഓയിലിൽ തന്നെ വെച്ചിട്ട് 2ആയിട്ടങ്ങ് ഫ്രൈ ചെയ്ത് മാറ്റാം. സവാള ഒരുവിധം ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. ഇതിൻ്റെ ബാക്കിയുള്ള ഓയിൽ നമുക്കിതിലേക്ക് ആവശ്യമുണ്ട്. ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഒരു ബൗളിലേക്ക് 1/2 കപ്പ് അധികം പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ്, പച്ചമുളക് 2 എണ്ണം. നല്ല സ്പൈസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു 5-6 വരെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയനകത്തു നിന്ന് ഒരു 1/4 ഭാഗം നമുക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ചധികം പുതിനയില അരിഞ്ഞത്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞത്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഓണിയൻ ഫ്രൈ ചെയ്ത ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 1/4 കിലോ മീഡിയം പീസ് ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ചിക്കൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 2 hours മിനിമം നമ്മൾ മാറ്റി വെക്കണം. സമയമുണ്ടെങ്കിൽ ഒരു 6 to 7 hours വരെ നമ്മളിങ്ങനെ മാറ്റി വെച്ചാൽ അത്രയും ടേസ്റ്റ് ആയിരിക്കും. ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഞാൻ 1/2 കിലോ ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ഇത് ഒരു പ്രാവശ്യം നല്ലതായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് ഒരു 1/2 മണിക്കൂർ സോക്ക് ചെയ്യാനിടാം. അരി വേവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെള്ളം വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കണം. 3 പീസ് കറുവപ്പട്ട, 6 ഗ്രാമ്പൂ, 4 ഏലക്ക, 1 ജാതിപത്രി, 2 തക്കോലം, 2 ബേ ലീവ്സ്. ഇനി അരി വേവിക്കാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഉപ്പൊന്ന് നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അരി ഇപ്പോൾ ഹാഫ് കുക്കായിട്ടുണ്ട്. അതായത് നമ്മൾ പ്രസ്സാക്കി നോക്കിക്കഴിഞ്ഞാൽ നന്നായിട്ട് പ്രസ്സാവുന്നുമില്ല, എന്നാൽ ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് വരുന്നുമുണ്ട്. ആ ഒരു രീതിയിലായിട്ടുണ്ട്. ഒരു 5 മിനിറ്റ്സ് മാത്രമേ നമ്മൾ ഇതിപ്പോൾ കുക്കാക്കിയിട്ടുള്ളൂ. ഇപ്പം തന്നെ നമുക്ക് ഇത് ഊറ്റിയെടുക്കാം. കുറച്ചും കൂടെ വെന്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ബിരിയാണി അങ്ങ് കുഴഞ്ഞു പോവും, പിന്നെ ഒട്ടും ടേസ്റ്റ് കാണില്ല. അതുകൊണ്ട് അധികം കുക്കാക്കാതെ തന്നെ നമുക്കങ്ങ് ഊറ്റിയെടുക്കാം. അരി നമ്മൾ ഇപ്പോൾ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാലിൻ്റെ മിക്സ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ടൊരു 1/4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ മുതൽ 2 ടീസ്പൂൺ വരെ കുക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് സൈഡിൽ മാറ്റി വയ്ക്കാം. ഇനി ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അത് എല്ലാ സൈഡിലോട്ടും ആക്കിയിട്ട് അതിലേക്ക് 1 തക്കാളി അല്ലെങ്കിൽ 2 തക്കാളി വട്ടത്തിൽ അരിഞ്ഞത് നിരത്തി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ നിരത്തി കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചതിൻ്റെ പകുതി ചോറിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഫ്രൈഡ് ഓണിയനും കാഷ്യൂനട്ട്സും കിസ്മിസും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
പിന്നെ 1 ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂണോ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടം പോലെ എത്രയാണെന്ന് വെച്ചാൽ യൂസ് ചെയ്യാം. പിന്നെ ഇപ്പം നമ്മൾ ചെയ്തതുപോലെ തന്നെ ഒരു ലെയറും കൂടി ആക്കിയെടുക്കണം. ആദ്യം റൈസ്, പിന്നെ കൊറിയാണ്ടർ ലീവ്സ്, ഫ്രൈഡ് ഒണിയൻ, കാഷ്യൂനട്ട്സ്, കിസ്മിസ്, പിന്നെ ശകലം ഗരം മസാല, പിന്നെ നെയ്യ്, ലാസ്റ്റായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പാല് ഇതിൻ്റെ മുകളിലായിട്ട് ഫുള്ളായിട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ചിട്ട് 1 മണിക്കൂർ ലോ ഫ്ലെയിമിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ തുറക്കരുത്. ഒരു 15 മിനിറ്റ് മുതൽ ഒരു 30 മിനിറ്റ് വരെയൊക്കെ കഴിഞ്ഞിട്ടേ നമ്മളിത് തുറക്കാൻ പാടുള്ളൂ. ഇതിൻ്റെ മുകളിലായിട്ട് എന്തെങ്കിലും ഒരു വെയിറ്റും കൂടെ വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബിരിയാണി കുക്ക് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ക്വാണ്ടിറ്റിന്ന് നമുക്ക് ഒരു 6 പേർക്കൊക്കെ നല്ല രീതിയിൽ കഴിക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ആക്കണേ. താങ്ക് യു ഫോർ വാച്ചിങ്.